എന്താ പ്രശ്നം എന്താണ്? പൊന്നാര തേങ്ങായി ഞങ്ങൾ ഇവിടെ ഇന്നലെ വന്നതാണ്. ഇവിടെ ഇന്നലെ വന്നതാണ്. ഈ തട്ടിപ്പ് എന്താ വീഡിയോ എടുത്ത് എന്താ പ്രശ്നം? ഇവിടെ ഇത്രയും ഞങ്ങൾ 10,000 ആൾക്കാർ നമ്മളെ തട്ടിപ്പ് നടത്തിയിട്ട് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ സുഷാം മലമ്പൂരാണ്. ഞാനിപ്പോ ഉള്ളത് വയനാട് കൽപ്പറ്റയിലാണ്. എന്റെ ഫ്രണ്ടിനെയും കൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഗൾഫിലേക്കുള്ള ഇന്റർവ്യൂ ആണ്. ഇവിടെ വന്നപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. 1,000 ആൾക്കാർ വഞ്ചിക്കപ്പെട്ട് ഇവിടെ കാണാം. കുറെ പേര് ഇപ്പൊ ഇവിടുന്ന് പോയി. പോലീസ് ഇന്റർവ്യൂ നടത്തിയവരെ പിടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ എന്റെ ഫ്രണ്ട് നിങ്ങളോട് പറയുന്നതാണ്. എന്റെ പേര് മുജിത്തബയാണ്, മുഹമ്മദ് മുജിത്തബ. നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്, മലപ്പുറം ജില്ലയില് നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വയനാട് കൽപ്പറ്റയാണ് ഇപ്പൊ ഉള്ളത്. എന്നിട്ട് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇവിടെ ഖത്തർക്ക് ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഖത്തർക്ക് ലൈറ്റ് ഉണ്ട്, ഹെവി ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയും പറഞ്ഞിട്ടുണ്ട്. സർവീസ് ചാർജ് ഈടാക്കണമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. വിസക്ക് പൈസ അല്ല, ഒരു ചെലവുമില്ല എന്ന് പറഞ്ഞൊരു വിസയാണ്. 200 രൂപ ഇവിടെ അഡ്മിഷൻ ഫീസ് കൊടുക്കണം എന്ന് പറഞ്ഞു. അതേ ഇതിന് ചെലവുള്ളൂ. ഈ സെയിം ഇന്റർവ്യൂ മഞ്ചേരി നടക്കുന്നുണ്ട്. മഞ്ചേരി ട്രാവൽസ് മുഖേനയാണ് നടക്കുന്നത്. 25,000 അവിടുന്ന് വാങ്ങുന്നുണ്ട്. നമ്മളെ തൊട്ടടുത്തുള്ള നാട്ടിന്നില്ല ആൾക്കാര് ക്ലിയറായി കിട്ടി നിൽക്കാണ്. 25,000 കൊടുത്താണ് മഞ്ചേരിന്. ഈ 25,000 ഒഴിവാക്കാൻ വേണ്ടിയാണ്. 25,000 ഒഴിവാക്കാൻ വേണ്ടിയാണ്. 25,000 കൊടുക്കാതിരിക്കാൻ. 25,000 നമ്മുടെ അതിലെ ഗഡ്സുണ്ടെങ്കിൽ നമുക്ക് ഗൾഫ് കൂടെ നിൽക്കുവോ? 25,000 ഒറ്റയ്ക്ക് എടുക്കാണ്ടെന്നുണ്ടെങ്കിൽ 25,000 കൊടുക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 200 കൊടുക്കുന്നത്. അതിനും വേണ്ടി പോകുന്നത്. അതിനൊരു 3,000-4,000 ചെലവ് വേറെ കേട്ടോ. ഇങ്ങോട്ട് വരാല്ലേ, എന്നാലും 25,000 അടുത്തേക്ക് എത്തൂലല്ലോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് രാവിലെ വന്ന് ഇന്നലെ വന്ന് റൂം എടുത്തു. രാവിലെ വന്ന് ഇവിടെ നിക്കൽ തുടങ്ങിയത് 6-7 ടൈമിൽ ഇവിടെ വന്ന് നിക്കൽ തുടങ്ങിയത്. ഇവിടെ നിക്കൽ തുടങ്ങിയതിനു ശേഷം ഉള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് അവസ്ഥ. എന്താ അവസ്ഥ? ഇതാണ് ആളെ പറ്റിക്ക. സമസ്ത കാര്യാലയത്തിന്റെ ബിൽഡിംഗ് ആണ്. ഓലെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു ബിൽഡിംഗ് റെന്റിന് കൊടുത്തു, ഇത്രേ ഉള്ളൂ. ഓലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതിന്റെ ആൾക്കാർ ഇതാണ് ഇവിടെ പ്രശ്നം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, 60,000 ഓല് വാണം പറയുന്നുണ്ട്. ഏത് ഒരു ചാർജും വേണ്ടെന്ന് പറഞ്ഞവര് 60,000 വാണം പറയുന്നുണ്ട്. ഖത്തർ ലൈസൻസ് എല്ലാ ലൈസൻസും ഇല്ല ആളെ അവിടുന്ന് റിജക്ട് ആക്കി. അതിന്റെ പേരിലാണ് ഇപ്പൊ ഈ പ്രശ്നം വന്നത്, ചോദ്യം വന്നത്. 60,000 ഒരു വാണം പറയുമ്പോ ഇതെങ്ങനെ സംഭവം ശരിയാകണേ? ഇന്റർവ്യൂവിന് വിളിച്ച സമയത്ത് അവരെന്തേന്ന് പറഞ്ഞിരുന്നത്? ഇന്റർവ്യൂവിന് വിളിച്ച സമയത്ത് ഒന്നും വേണ്ട, 200 ഇവിടെ ഫീ, അഡ്മിഷൻ ഫീ. എന്റെ കയ്യിൽ ഇതാണോ അവരുടെ ട്രാവൽസിന്റെ? ഇത് വേറെ. ഇപ്പൊ പറഞ്ഞത് 200 അഡ്മിഷൻ ഫീസ് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. 200 അഡ്മിഷൻ ഫീസ്. എത്ര സാലറി അവർ പറഞ്ഞത്? സാലറി 55 ലൈറ്റിനോ എവിക്കോ, എവിക്ക് 55 സാലറി ഓല് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇത്ര പറഞ്ഞതിലേ കറക്റ്റ് അല്ല. കാരണം എന്താ വെച്ചാൽ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കേറിയില്ല. എത്ര ഇപ്പൊ എത്ര സാലറി പറഞ്ഞറിയോ ആർക്കെങ്കിലും? ഇപ്പൊ അവരെത്ര പറഞ്ഞറിയോ? 1,500 എന്ന് പറയുമ്പോ 30 റേഞ്ചിലല്ലേ ഉള്ളു. 60,000 പറഞ്ഞ അവസാനം 35,000 ആയി. 200 കൊടുക്കും വേണം. 200 ഫസ്റ്റ് ചാർജാണ്. 45,000 60,000 വരെ പറഞ്ഞാണ്ട് ഇവിടുന്ന ആൾക്കാർ. അങ്ങനെയാണ് ഇവിടെ കച്ചറുണ്ടായത്. നിങ്ങൾ എവിടുന്നാ വരുന്നേ? കണ്ണൂരിൽ നിന്ന്. മാസ്ക് ഒന്ന് കാത്താൻ പറ്റുമോ? ഇതാണ്, ഇത് കണ്ടല്ലേ, കേരളത്തിന്റെ ഓരോ ഭാഗത്തു നിന്ന്, തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട്ട് നിന്നൊക്കെ വന്നിട്ടുണ്ട് 1,000 ആൾക്കാർ. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആൾ ഇന്നലെ ആ റൂം എടുത്ത് എന്റെ റൂമിന്റെ അടുത്ത്, തിരുവനന്തപുരത്ത് വന്ന ആൾ, എറണാകുളം, എറണാകുളം പല സ്ഥലങ്ങളും. അക്കോമഡേഷൻ ഫുഡും കഴിച്ചാൽ എത്ര ഉണ്ടാവുക? അതിന് പുറമെ ഇവര് സർവീസ് ചാർജും കൂടി ചോദിക്കുന്നുണ്ട് പറയുന്നു. ഞാൻ ഇന്റർവ്യൂ പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. 10,000-6,000 പേരുണ്ടായിരുന്നു മൊത്തം. അതിനകത്ത് 10,500 പേര് കയറിയിട്ടുള്ളൂ. ഈ 500 പേര് കയറി ഇറങ്ങിയ ശേഷമാണ് ഈ വാർത്ത വന്നത്. ഒരു സർവീസ് ചാർജോ കാര്യങ്ങളോ ഒന്നും വേണ്ടെന്ന് പറയും. ഇവര് 6,000 പേര് പിന്നെ ഈ ലേബറായിട്ട് പോകുന്നുണ്ടെങ്കിൽ 6,000 പേരോട് 200 വെച്ച് ഇവർ വാങ്ങുന്നുണ്ട്. 12,00,000 ഉറുപ്പിയ 6,000 പേര് 200 വാങ്ങിച്ചാൽ തന്നെ. ശരിക്കും ഇന്റർവ്യൂ ചെയ്യുന്നവർ ഇവിടെ ഉണ്ടോ? ഇന്റർവ്യൂ ചെയ്യുന്ന കമ്പനിയിലെ ആൾക്കാർ ഇവിടെ ഉണ്ടോ? കൊണ്ടുപോയിട്ടുണ്ട്. ഇല്ലല്ലോ. അതിലെന്താ എന്താ വീഡിയോ എടുത്ത എന്താ പ്രശ്നം? എന്താണ് അത് പറയും? ഇവിടുന്ന് വീഡിയോ എടുത്ത എന്താ പ്രശ്നം? ഇവിടുന്ന് വീഡിയോ എടുത്ത എന്താ പ്രശ്നം? എന്താണ്? അല്ല, ഇന്റർവ്യൂ അല്ല, വീഡിയോ എടുത്ത. ഇവിടുന്ന് വീഡിയോ എടുത്ത എന്താ പ്രശ്നം? ഇവിടുന്ന് വീഡിയോ എടുത്ത എന്താ പ്രശ്നം?
എന്താ പ്രശ്നം അല്ല വീഡിയോ എടുത്ത് പൊന്നാര തേങ്ങായി ഞങ്ങൾ ഇവിടെ ഇന്നലെ വന്നതാണ്, ഈ തട്ടിപ്പ് എന്താ വീഡിയോ എടുത്ത് എന്താ പ്രശ്നം ഇവിടെ? ഈ മമ്മൂട്ടിയാവല്ലേ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. ഇത്രയും ഞങ്ങൾ 10,000 ആൾക്കാർ നമ്മളെ തട്ടിപ്പടുത്തിട്ട് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. ഉണ്ടല്ലേ, ഇതൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണ് ഉണ്ടോ? അതിന്റെ ഇടയ്ക്ക് ഒരുത്തം വന്ന് പറഞ്ഞു പോയത് അവിടെ വീഡിയോ എടുക്കാൻ പറ്റൂല. 1,000 ആൾക്കാരെയാണ് ഇവർ പറ്റിച്ചിട്ടുള്ളത്. 200 ഒരാളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 1,000 200 വാങ്ങിച്ചാൽ എത്ര കിട്ടും നമുക്ക് ചിന്തിക്കാം. ഇവിടെ 3,000 ആൾക്കാരുണ്ടായിരുന്നു, 3,000 മേലെ ഉണ്ടാവും. ഒന്ന് ആലോചിച്ചു, ഒറ്റ ദിവസം കൊണ്ട് ഫേക്ക് എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു ഫേക്ക് ഇന്റർവ്യൂ ഇത് മഞ്ചേരി നടക്കുന്നുണ്ടല്ലേ? ഇതൊക്കെയാണ് കാര്യങ്ങൾ. ആരും ഇത്തരത്തിലുള്ള ഇന്റർവ്യൂവിൽ ഇത് ജെനുവിനിറ്റി അന്വേഷിക്കാതെ പോരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.